ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ ലൂണയുടെ ഡെലിവറി വീഡിയോ കാരണം ഒത്തിരി ആയി ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഡെലിവറി ടൈമിൽ നമുക്ക് പല വീഡിയോകളും നമുക്ക് ശരിക്കും കവർ ചെയ്തെടുക്കാൻ പറ്റിയില്ല. കാരണം ആ ഒരു സമയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് ടെൻഷനായിട്ട് നമ്മൾ ഇരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ പല വീഡിയോകളും കവർ ചെയ്യാൻ പറ്റിയില്ല. ലൂണയുടെ ഡെലിവറി ആക്ച്വലി അതിൻ്റെ കൂടിനകത്ത് തന്നെയായിരുന്നു ഉണ്ടായത്. മൊത്തത്തിൽ നമുക്കതിന് 5 കുഞ്ഞുങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, 5 പപ്പീസായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് 2 കുഞ്ഞുങ്ങൾ ജീവനോടെ കിട്ടിയില്ല. ഒരെണ്ണം ജനിക്കുമ്പോൾ തന്നെ ജീവനുണ്ടായിരുന്നില്ല. പിന്നെ ഒരെണ്ണം ആണെങ്കിൽ നമുക്ക് 2ാമത്തെ ദിവസമാണ് നമുക്കതിനെ നഷ്ടപ്പെട്ടത്. അതിന് കുറച്ച് റീസണും കൂടെ ഉണ്ട്, അത് ഞാൻ എന്താണെന്ന് പറയാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ലൂണയുടെ ഡെലിവറി അതിന് കൂടിനകത്താണ്. അപ്പോൾ ഈ ഫസ്റ്റ് ഡെലിവറി ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു കാരണം അതിന് എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ അതിൻ്റേതായൊരു ടെൻഷൻ അതിനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ പിന്നെ നമുക്ക് ഭാഗ്യവശാൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. കാരണം കറക്റ്റ് ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ 50 മിനിറ്റ്സ് ഗ്യാപ്പിലായിരുന്നു നമുക്ക് ഓരോ കുഞ്ഞുങ്ങളും വന്നുകൊണ്ടിരുന്നത്. ആദ്യത്തെ 3 കുഞ്ഞുങ്ങൾ കുഴപ്പമില്ലാതെ തന്നെ വന്നു. 4ാമത്തെ കുഞ്ഞ് ആക്ച്വലി വരുമ്പോൾ തന്നെ ജീവനുണ്ടായിരുന്നില്ല. ഇതിൽ ഓരോ കുഞ്ഞുങ്ങൾ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ, നമുക്ക് ഒരു കുഞ്ഞ് ജനിച്ചാലും അത് തന്നെ നക്കിയെടുത്ത് അത് പൊട്ടിച്ച് വളരെ നല്ല പോലെ കെയർ ചെയ്യുന്നുണ്ടായിരുന്നു ലൂണ. അത് ഏറ്റവും വലിയൊരു നമുക്കൊരു ഗുണം ചെയ്തു. കാരണം അത് കുഞ്ഞിനെ എടുത്ത് അതിൻ്റെ അടുത്തേക്ക് ഇടുന്നതും ഇവൻ അതിന് ഫീഡിങ് അടക്കം അത് തന്നെ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് നമ്മുടെ ലൂണിൽ കണ്ടത്. ലൂണയ്ക്ക് ആദ്യത്തെ 3 കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യത്തോടെ തന്നെ വന്നിരുന്നു. 4ാമത്തെ കുഞ്ഞായിരുന്നു ആക്ച്വലി ഡെഡായിട്ട് പോയത്. നമ്മളതിൻ്റെ പിക്ചറോട് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനൊരു റീസൺ ഉണ്ടായെന്ന് വെച്ചാൽ, ഈ കൂടിനകത്തായതുകൊണ്ട് തന്നെ ആദ്യത്തെ 2 ദിവസം ലൂണ നമ്മളെ ഒന്നും ശരിക്കും അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല. അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുഞ്ഞുങ്ങളെ എടുക്കാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് കെയർ ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊരു വലിയൊരു പ്രോബ്ലമായിരുന്നു. അവ ഈ കൂടിനകത്താകുമ്പോൾ നമുക്ക് ശരിക്കും ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. കാരണം നമുക്ക് അതിൻ്റെ ഒരു പ്ലേസിലോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു കുറച്ച് അഗ്രഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ ഒന്ന് ഭയങ്കരമായിട്ടൊന്ന് കുരയ്ക്കുന്നതും അങ്ങനെ കുറച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വന്നു. അത്യാവശ്യം നല്ലപോലെ തന്നെ ലൂണ കുഞ്ഞുങ്ങൾക്ക് ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ നമ്മളെല്ലാ സമയങ്ങളിലും പറയുന്ന പോലെ തന്നെ നേരത്തെ തന്നെ പല കാര്യങ്ങളും പ്രിപ്പയർ ആയിട്ട് വയ്ക്കുക. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് ഡെലിവറി ടൈമിൽ എന്ത് ബുദ്ധിമുട്ട് വേണമെങ്കിലും വരാം. അപ്പോൾ നമുക്ക് ഭാഗ്യവശാലൊന്നും വേറെ ആവശ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ നല്ലപോലെ കെയർ ചെയ്യുന്നൊരു അമ്മയായിരുന്നു ലൂണ. ഇതായിരുന്നു ഫ്രണ്ട്സ് നമുക്ക് നഷ്ടമായി പോയ, ജീവനോടെ കിട്ടിയിട്ട് നഷ്ടമായി പോയ ഒരു പപ്പി. ഒരേ ഒരു മെയിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അത് നമുക്ക് നഷ്ടമായി. ബാക്കിയെല്ലാം ഫീമെയിലായിരുന്നു. ബാക്കി 3 നമുക്ക് ജീവനോടെ നമുക്ക് ശരിക്കും കിട്ടിയത്. ഒരു ഏറ്റവും വലിയ പ്രോബ്ലം പറ്റിയെന്ന് വെച്ചാൽ, നമ്മൾ അമ്മയോടൊപ്പം നമുക്ക് മാറ്റി നമുക്ക് അതിനെ എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു നമുക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഓവർ ഫീഡായിപ്പോയി. ഭയങ്കരമായിട്ട് ഓവർ ഫീഡിങ് ആയിട്ടാണ് ശരിക്കും പോയിന്നാണ്, ഡെഡായിന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ അതൊന്നൊരു കാര്യം ശ്രദ്ധിക്കുക. എപ്പോഴും കുഞ്ഞുങ്ങളെ നമ്മൾ അമ്മയിൽ നിന്ന് എടുത്ത് കറക്റ്റ് ഇൻ്റർവെല്ലിൽ ഒരു 2 hours ഗ്യാപ്പ് വെച്ചിട്ട് മാത്രം ഫീഡ് ചെയ്യുകയാണെങ്കിൽ, നമ്മളതിന് ശേഷം അതായത് കുഞ്ഞ് ഡെഡായ ശേഷം ബാക്കി 3 പപ്പീനെ നമ്മൾ എടുക്കാൻ തീരുമാനിച്ചു. എടുത്തിട്ട് കറക്റ്റ് ഇൻ്റർവെല്ലിലാണ് നമ്മൾ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഓരോ 2 മണിക്കൂർ കൂടുമ്പോൾ ഫീഡ് ചെയ്യാൻ വിട്ടു. ഇങ്ങനെ മാറ്റി കിടത്തിയ ശേഷം അപ്പോൾ പിന്നെ ലൂണയും അമ്മയും മദറും ഓക്കെ ആയി. അതിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ കുഞ്ഞുങ്ങളെ വേറെ ഒന്നും ചെയ്യുന്നില്ല എന്ന് അതിന് മനസ്സിലായി തുടങ്ങിയപ്പോൾ ഓക്കെ ആയി. ഇത് ഏകദേശം ഒരു 10 to 15 ഡേയ്സിനുള്ളിലുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഈ കാണുന്നത്. ഏകദേശം ഇങ്ങനെ നമ്മൾ അത്യാവശ്യം ആക്റ്റീവായി തുടങ്ങി. പക്ഷേ അന്നും കണ്ണൊന്നും തുറന്നിട്ടുണ്ടായില്ല. ഒരു 15 ഡേയ്സ് കഴിഞ്ഞ ശേഷമാണ് നമ്മുടെ പപ്പീസ് എല്ലാം കണ്ണ് തുറന്നത്. ഇതൊരു 20 ഡേയ്സൊക്കെ ആയ സമയത്തുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഈ കാണുന്നത്. 20-25 ഡേയ്സിനുള്ളിലുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. ഇതൊക്കെ അത്യാവശ്യം 25 ഡേയ്സ് ആകുമ്പോഴേക്ക് നമുക്കൊരു ഇതുപോലെയൊക്കെ 28 ഡേയ്സ് ആയപ്പോഴേക്കും നമുക്ക് അത്യാവശ്യം നടന്നു തുടങ്ങി. നല്ലപോലെ ആക്റ്റീവായിട്ട് എല്ലാ പപ്പീസുകളും വളരാൻ തുടങ്ങിയിരുന്നു. ഇതൊക്കെ ഒരു 35 ഡേയ്സ് ആയപ്പോഴാണ് എല്ലാവരും തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല
നല്ല ആരോഗ്യത്തോടുകൂടെ തന്നെ അമ്മയെ പോലെയും എൻ്റെ ഫാദറെ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കളിക്കാനൊക്കെ തുടങ്ങി. നല്ലൊരു ടൈമായിരുന്നു, ഒരു പ്ലസ് ഡേയ്സിലൊക്കെ നോക്കുമ്പോൾ. നമുക്ക് 3 ഫീമെയിലായിരുന്നു കിട്ടിയത്. 3 ഫീമെയിലും നമ്മളൊരു ഏകദേശം ഒരു 35 ഡേയ്സ് ആകുമ്പോൾ നമുക്ക് ആദ്യത്തെ കുഞ്ഞിനെ നമുക്ക് അമ്മയിൽ ലൂണിൽ നിന്ന് മാറ്റേണ്ടി വന്നു. നല്ലൊരു പാരൻറ്റിനെ കിട്ടിയപ്പോൾ നമ്മളത് കൊടുത്തു. അതുപോലെ തന്നെ നെക്സ്റ്റ് പപ്പി നോക്കുമ്പോൾ ഒരു 40 ഡേയ്സ് ആകുമ്പോൾ നമുക്ക് നെക്സ്റ്റ് പപ്പി അതും അതുപോലെ നമുക്ക് മാറ്റേണ്ടി വന്നു. ഏകദേശം ഒരു 44 ഡേ ആയപ്പോഴാണ് നമ്മുടെ 3ാമത്തെ പപ്പിയെ മാറ്റിയത്. നല്ല പേരൻസിനെ കിട്ടി, അവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ അപ്ഡേഷനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾക്ക് പപ്പികളെയൊക്കെ നമ്മൾ കൊടുത്ത പാരൻസൊക്കെ നോക്കുമെന്ന് അറിയുന്നില്ല, നമുക്കും ഒത്തിരി സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീടുകളിൽ നിങ്ങളും ഒരു ഫീമെയിൽ ഡോഗിനെയൊക്കെ വളർത്തുകയാണെങ്കിൽ തന്നെ, റോഡ് വീലർ പോലുള്ള ബ്രീഡൊക്കെ വളർത്തുകയാണെങ്കിൽ ഫീമെയിൽ ആണെങ്കിൽ കുറച്ചുകൂടെ ഇണങ്ങാം. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളെയെല്ലാം വളർത്തിയെടുക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ലൂണയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിച്ചെടുത്തു. 3 പപ്പീസാണ് നമുക്ക് കിട്ടിയത്. 3ഉം തന്നെ നമുക്ക് സെയിലാവുകയും ചെയ്തു. നിങ്ങൾക്കും ഇതിൽ നിന്ന് നമുക്ക് വരുമാനം ലാഭം എന്നതിലുപരി അതിന് ലൂണയെ അമ്മയെ നോക്കാനുള്ള ചെറിയൊരു എക്സ്പെൻസ് നമുക്ക് ഇതിലൂടെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള അപ്ഡേറ്റ്സൊക്കെ ഇനിയും കാണുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. ഓക്കെ, താങ്ക് യു, ബൈ.